ഹലോ അസ്സാം വലൈക്കും എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ നനച്ചുള്ളിപ്പണീൻ്റെ ബാക്കി വീഡിയോകൾ തന്നെയാണ് കേട്ടോ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇതാ രാവിലെ തന്നെ ചായൻ്റെ കടി ഉണ്ടാക്കുകയാണ്. ഏറ്റവും എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കടിയൊക്കെ ആയിട്ട് ഉണ്ടാക്കലാണ് ഇപ്പോഴത്തെ ഒരു പരിപാടി പറഞ്ഞത്. പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ മാതിരി തന്നെ രാവിലെ തന്നെ അടുക്കളയിൽ നിന്ന് വേഗം കഴിച്ചിലായിട്ട് വേറെയുള്ള പരിപാടി ഇരിക്കണം എന്നുള്ളതാണല്ലോ. അപ്പോൾ ഇതാ ഞാൻ തലേന്ന് തന്നെ മാവ് അരച്ച് വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് എന്താ മാവ് വെച്ചാൽ കുറച്ച് കേടുന്ന പഴം ഉണ്ടായിനി, ഇങ്ങനെ കറുത്ത് പോയത് കുട്ടികളിങ്ങനെ ആയാൽ പിന്നെ തിന്നൂലല്ലോ. അപ്പോൾ അതിന് നല്ല ഭാഗമൊക്കെ പാടെടുത്തിട്ട് കുറച്ച് തോന ഉണ്ടായിനി, അത് മൊത്തം മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ആവശ്യത്തിനുള്ള മധുരത്തിനുള്ള പഞ്ചാര ഇട്ട് കൊടുത്തിട്ട് അത് രണ്ടും കൂടി നല്ലോണം അടിച്ചെടുത്തേക്കാണ് കേട്ടോ. എന്നിട്ട് ഇതാ കുറച്ച് അരിപ്പൊടി ഉണ്ടായിനി, ഇതിങ്ങനെ അളന്ന് നോക്കുമ്പോൾ ഒരു 3 കയ്യിലുണ്ട്, അതാണ് ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ അതിക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനും വേണ്ടിയിട്ട്. പിന്നെ അതാ ഒരു കയ്യിൽ മൈദപ്പൊടിയും പിന്നെ കുറച്ച് നല്ല ജീരകം കൂടി ഇട്ടിട്ട് അത് നല്ലോണം അരിച്ച് കൊണ്ടുവന്നിക്കാൻ കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ടൈറ്റായി കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ വാഴക്കപ്പൊക്കെ ഉണ്ടാക്കുമല്ലോ അതേമാതിരി തന്നെയാണ്. കുറച്ച് കൂടുതൽ പഴം ഉണ്ടായപ്പോൾ മിക്സിയിലാണ്ട് അടിച്ച് പാർന്നത് മാത്രം. എന്നിട്ട് ഇതാ നല്ലോണം ജാറൊക്കെ ഒന്നും കൂടി കുറച്ച് വെള്ളം പാർന്ന് അടിച്ചിട്ട് ആവശ്യത്തിന് ലൂസാക്കി എടുക്കുകയാണ്. അപ്പോൾ ടൈറ്റ് ചെയ്യുന്നപ്പോൾ മാവൊന്നും ഇങ്ങോട്ട് പോരൂലല്ലോ, കുറച്ചുകൂടി വെള്ളമൊക്കെ പാർന്ന് ലൂസാക്കി എടുത്തേക്കാണ്. ഇതത് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും പഞ്ചസാരയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്താണ്. ഇനി ഇതിന് പകരം ശർക്കര ഉരുക്കി പാരാണെങ്കിൽ അതും പാരാം. അപ്പോൾ ജസ്റ്റ് റെസിപ്പിയൊക്കെ ആയിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ടെന്നുള്ളൂ ഇതിൻ്റെ ഇടയിൽ. പിന്നെ ഇതാ റവ ഇട്ട് കൊടുത്തത്. അപ്പോൾ മൈദയും അരിപ്പൊടിയും മാത്രമല്ല ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു തരിക്കും വേണ്ടിയിട്ട് കുറച്ച് റവയും കൂടി ഇട്ട് കൊടുത്തിട്ട് അവിടെ അരച്ച് വെച്ചതാണ്. അപ്പോൾ നേരെ വെളുത്തപ്പം കണ്ടില്ലേ നല്ല പതിഞ്ഞ് പൊന്തി വന്നാണ്. പിന്നെ പായ ആയതുകൊണ്ട് തന്നെ നമുക്ക് അപ്പസോഡൻ്റെ ഇതിൻ്റെയൊന്നും ആവശ്യമില്ല. നേരെ വെളുത്താറ് അതിക്ക് കുറച്ച് കരിഞ്ചീരകം കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി എള്ളുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. ഇതാ കുയ്യപ്പ ചട്ടിയിൽ പറന്നിട്ട് അത് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. വാഴക്കപ്പം പോലെ ചെറിയ ഉണ്ടാക്കാൻ നിന്നാൽ കുറേ നേരം പിടിക്കും. ഇനിയിപ്പോൾ വലിയ നെയ്യപ്പ ചട്ടിയിൽ വേണമെങ്കിൽ അങ്ങനെയും പറഞ്ഞ് വലിയ അപ്പാക്കിയായിട്ട് അങ്ങനെയും ചുട്ടെടുക്കാം. അപ്പോൾ ഇതേമാതിരി പെട്ടെന്ന് തന്നെ ആയി കിട്ടും. പിന്നെ കൂടുതൽ പഴം ഉള്ളതുകൊണ്ടാണോ എന്തോ അറിയില്ല, അത്യാവശ്യം എണ്ണ കുടിക്കുന്നുണ്ട് കേട്ടോ അത് ഇങ്ങനെ ഉണ്ടാക്കിയപ്പോഴേ. ഏതായാലും ചെറിയൊരു കടി അത്രേ ഉള്ളൂ. അപ്പോൾ രാവിലെ തന്നെ ചായക്കൊരു കടി കൂട്ടാന്നുള്ളവർക്ക് അങ്ങനെ കൂട്ടാനും വേണ്ടി ഉണ്ടാക്കിയതാണ്. പിന്നെ അപ്പം തന്നെ കുറച്ച് കഞ്ഞി ഉണ്ടാക്കിയിട്ട് സ്കൂൾക്കും അംഗൻവാടിക്കൊക്കെ പോകാനുള്ളവർക്ക് കഞ്ഞി ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ അതാണ്ടില്ലേ ഒരു പാകത്തിനുള്ള ചുവപ്പ് ആയതിൻ്റെ ശേഷം അതിങ്ങോട്ട് കോരിയെടുക്കുകയാണ്. ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ്, പുറത്തൊക്കെ നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം. അപ്പോൾ നമ്മൾ സാധാരണ ഉണ്ണിയപ്പം ഉണ്ടാക്കണ പോലെ തന്നെയാണ്, കുറച്ച് പഴം കൂടുതൽ ഇട്ടിടുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ചുട്ടെടുത്തേക്കണേ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ലിച്ചുവിന് അംഗൻവാടി ഉണ്ട്, ലിനുവിന് ഉച്ചൻ്റെ ശേഷമാണ് സ്കൂളുള്ളത്. ഇപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയാണ്, ഉച്ചൻ്റെ ശേഷം എക്സാം ഉണ്ടായിനല്ലോ ഇതുവരെ, അതാണ് കേട്ടോ പറഞ്ഞത്. അതിനെന്താ രാവിലെ ചായയും കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ലിച്ചു അംഗൻവാടിക്ക് പോകാൻ ഒരുങ്ങാണ്. വെരി ഗുഡ്. ചാറ്റല്ലേ ചാറ്റ സലാം സലാം പറഞ്ഞില്ലേ മട്ടിയ. നല്ല ടേസ്റ്റാണ് കേട്ടാ. അങ്ങനെ ഓനാട് പോയതിൻ്റെ ബാക്കിൽ 2 ബ്ലാങ്കറ്റ് ഉണ്ടായിനി, അടുത്ത് വാഷിംഗ് മെഷീനിൽ ഇട്ടാണ് കുറച്ച് പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളെ പണിയെടുക്കുമ്പോഴത്തേന് അതവിടെ കറങ്ങി ആയിക്കോളുമല്ലോ അതിന് വേണ്ടിയിട്ട്. പിന്നെ തലേദിവസം തിരുമ്പിയത് അതും ഡ്രയറിലുണ്ടായിനി, അതൊക്കെ എടുത്തിട്ട് ചിക്കാനുള്ള പരിപാടിയാണ്. തലേദിവസം നോമ്പ് പണിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ പിന്നെ ഒക്കെ അതിലാണ്ട് വാരിയിട്ടൊക്കെയാണ്. നേരം വെളുത്തിട്ട് ചിക്കിയാൽ മതിയല്ലോ വെയിലുണ്ടാകുമ്പോൾ. അപ്പോൾ അതൊക്കെ ചിക്കാനുള്ള പരിപാടിയാണ്. പിന്നെ ഇതാ ചോറിന് കൈപ്പങ്ങ ഉപ്പേരിയും അതേമാതിരി ചീര കൊണ്ടൊരു ചാറൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ചീര നമ്മൾ മുമ്പ് ബ്ലോഗിൽ കാണിച്ചിന് കേട്ടോ. നമ്മൾ കുടുംബശ്രീൻ്റെ കൃഷി ഉണ്ടാക്കിയതിൻ്റെ അടുത്ത പാടത്ത് ഈ കാക്ക ഉണ്ടാക്കിയതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നനക്കാൻ പോയപ്പം കാക്ക മുറിച്ചെന്നതേനിത്. അപ്പോൾ അത് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് പെരേ പോയി 2 ദിവസം നിന്ന് വന്നപ്പോൾ ഞാൻ ഒന്ന് വാടീനി, എന്നാലും ഞാൻ വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചപ്പോൾ അത് ഉഷാറായിട്ടോ. അങ്ങനെ അതാണ് ഈ ഒരു ചീര. അപ്പോൾ ഇതിങ്ങനെ പുല്ലരിയണ മാതിരി അരിഞ്ഞെടുക്കുകയാണ് ചെയ്യണത്. ആ ഒരു തൂമ്പുമെന്ന് പിന്നെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. നമ്മൾ മല്ലിച്ചപ്പൂ ഇതൊക്കെ ഉണ്ടല്ലോ വേര് അവിടെ നിർത്തിയാൽ അതേപോലെ അതിമെന്ന് ഇഞ്ഞും മുളച്ചുണ്ടാവും എന്ന് പറഞ്ഞിട്ടോ ഇങ്ങനെ അരിഞ്ഞെടുത്തെടുത്ത് നിൽക്കുകയാണ്. പാലക്ക ചീര എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നല്ലോണം ഉണ്ടാകുന്ന ഒരു സൈസ് ചീരയാണെന്ന് പറഞ്ഞിട്ട് ഓല് ഇവിടെ ഒന്ന് ഉണ്ടാക്കി വയ്ക്കുകയാണ്. മാഷാ അല്ലാ നല്ല പോലെ തന്നെ ഇലക്കെ ഉണ്ടായി, നല്ല വലിയ ഇലയായിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അറേബ്യൻ ഭക്ഷണത്തിൽ നമുക്കറിയാം കൂടുതൽ പച്ചിലകൾ ഇതേപോലത്തെ ഐറ്റംസ് ഉൾപ്പെടുത്തേണ്ടത്, അതും കൂടുതൽ പച്ചക്ക് തന്നെ കഴിക്കാൻ പറ്റിയതാവും ഉണ്ടാവുക. അപ്പോൾ അങ്ങനത്തെ ഒരു ടൈപ്പ് ചീര തന്നെയാണിത്. എന്തായാലും അത് ഫുള്ളായിട്ട് അരിഞ്ഞെടുത്തിട്ട് ചെറുതാക്കിയായിട്ട്. ഇനി നമ്മളിത് പരിപ്പിട്ടാണ് വെക്കുന്നത്. അപ്പോൾ കുക്കറിൽ പരിപ്പ് ഞാൻ നേരത്തെ തന്നെ വെള്ളത്തിട്ടച്ചിനി പൊതിരാനും വേണ്ടിയിട്ട്. അപ്പോൾ അത് കുക്കർക്ക് വാരിയിട്ട് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് കൂക്കിച്ചെടുത്താൽ പരിപ്പ് വന്നോളൂല്ലോ. ഉപ്പ് ഇടണില്ല, ഉപ്പിട്ടാൽ ചിലപ്പോൾ പരിപ്പ് നല്ലോണം വേവാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇത്തിരി മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ആവശ്യത്തിനുള്ള വെള്ളവും പറഞ്ഞിട്ട് അതൊന്ന് 2 വിസിലടുപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ പരിപ്പൊക്കെ നല്ല വെന്തുടങ്ങിക്കണ്. ഇനി 2 പച്ചമുളകും ചെയ്തിട്ട് കൊടുത്താട്ട് ആ ചീരൻ്റെ ലൈക്കാണ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. തേങ്ങ അരച്ച് ചാറുണ്ടാക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇനി ഇതിക്ക് തേങ്ങ ഒക്കെ ഇറക്കണമെങ്കിൽ ഇറക്കാം. ഞാൻ ഏതായാലും എനിക്ക് വലിയ രസമായിട്ട് തോന്നിയില്ല. അപ്പം ഞാൻ കുറച്ച് ചീരുള്ളിയും വെളുത്തുള്ളി എടുത്തിട്ട് വെളിച്ചെണ്ണയിൽ ഒന്നാണ്ട് തൂമിച്ച് വറവിട്ടെടുക്കുകയാണ്. പിന്നെ ചീര ഇട്ട് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് വേവിച്ചൊന്നും വേണ്ട. ചീരൻ്റെ അല്ലല്ലേ ഒന്ന് വാടാനുള്ളൂ കേട്ടോ. ഒരു ഒറ്റ തിളക്കന്നെ വെന്തുണ്ടാകുന്നുണ്ട്. നല്ല രസമുണ്ട് സംഭവം ഇങ്ങനെ വെച്ചിട്ട്. അപ്പോൾ ഇതാ ഒന്ന് നല്ലോണം വറവിട്ട് കൊടുക്കുകയാണ്. നമ്മുടെ നാട്ടിൽ സാമ്പാർ ചീര എന്നൊക്കെ പറഞ്ഞ ചീര ഉണ്ടല്ലോ, അതിനേക്കാളൊരു വലിയ ഇലയായിട്ട് അങ്ങനത്തെ ഒക്കെ ഒരു മോഡലാണ് അതിൻ്റെ മുരടൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഏതായാലും നല്ല രസമുണ്ട് കേട്ടോ. തേങ്ങ അരക്കാതൊക്കെ വെച്ചിട്ട് നമ്മൾ സാധാ ചീരനേക്കാളൊക്കെ നല്ലൊരു കൊഴുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിനി. വലൈക്കും അസ്സലാം. പൊന്നില്ലേ? അങ്ങനെയൊക്കെ ചോറൊക്കെ വെച്ചില്ലേനും സ്കൂൾക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ലിയക്കുട്ടീനെ പെട്ടെന്ന് കുളിപ്പിച്ച് തിന്നാൻ കൊടുത്തിട്ട് ഓളയായിട്ട് ഉറക്കി കഴിഞ്ഞാലാണ് കേട്ടോ ബാക്കിയുള്ള പരിപാടിക്ക് നിൽക്കണേ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ജനൽ കേൾക്കണ വീഡിയോ ഒക്കെ ഇട്ടീനി, അത് ഒക്കെ ആദ്യം ചെയ്തതാണ്. അതിന് ഇട്ട തന്നെ ഇനിയും ഇതിൽ ഉൾപ്പെടുത്തേണ്ടല്ലോ അരിച്ചിട്ടാക്കുകയാണ് കേട്ടോ. നമ്മൾ നേരത്തെ വാഷിംഗ് മെഷീനിലിട്ട ബ്ലാങ്കറ്റ് ഉണ്ടല്ലോ, അതൊന്നാണ് തീരുമാനമാക്കണം. അതിനുള്ള പരിപാടിയാണ് കേട്ടോ. അത് വാഷിംഗ് മെഷീനത്തെ ഉണങ്ങണയിലിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കേടുവരുമല്ലോ, കുറച്ച് വെയിറ്റുള്ള സാധനമല്ലേ. അപ്പോൾ അതാ ഞാൻ ഇതേമാതിരി കൊട്ടത്താളം ഒന്ന് നിലക്കൊന്നാണ്ട് വരച്ചെടുക്കുന്നുണ്ട്. അങ്ങോട്ട് നല്ലൊരു പരിക്കമുണ്ട് എടുത്തിട്ട് അതിൻ്റെ പുറത്തേക്കുള്ള കോയിലാണ്ട് അടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ടാപ്പ് എന്ന് പറഞ്ഞാൽ തുറന്നിട്ടാൽ പെട്ടെന്ന് തന്നെ ഓനീച്ച വെള്ളം വരും. അതുകൊണ്ട് തോടും പൊയ്യൊന്നും ഇല്ലാത്തവർക്കും വേണ്ട ഇജാതി പണിയൊക്കെ എടുക്കുക. തോട്ടിൽ വെള്ളം ഉണ്ടായിരുന്നാൽ നല്ല സുഖമാണ്. ഇതുകൊണ്ട് നിർത്തിയിട്ടാൽ പെട്ടെന്ന് തന്നെ ഇങ്ങനത്തെ ഒക്കെ ഒലിമ്പെടുക്കാനൊക്കെ സുഖേനി. പക്ഷെ ഇപ്പോൾ അതിന് വയ്യല്ലോ. അപ്പോൾ ഇങ്ങനെ കേട്ടോ ചെയ്തെടുക്കണത്. അതങ്ങോട്ട് അടച്ചെടുത്തിട്ട് നമ്മൾ വലിയ ചെമ്പട്ടിയിലും പാത്രത്തിലൊക്കെ ഇട്ടായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതേമാതിരി അതിലിട്ടായിട്ട് നല്ലോണം ചവിട്ടി കൂട്ടുകയാണ്. അപ്പോൾ വാഷിംഗ് മെഷീനിൽ തന്നെ 2-3 വട്ടം ഇട്ടിട്ട് ഒലിമ്പെടുത്താണ്, അതിൻ്റെ പുറമെയാണ് ഇങ്ങനെ ചെയ്യണത്. ഇനിയിപ്പോൾ മെഷീൻ ഇല്ലാത്തവർക്കും വേണമെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്യട്ടോ. നമ്മൾ വലിയ ചെമ്പട്ടിയിലോ അതിലൊക്കെ പൊടിയിൽ കുറച്ച് മുന്നേ തന്നെ ഇട്ട് വെച്ചിട്ട് ഇതേമാതിരി ചവിട്ടി നല്ലോണം ചവിട്ടി എടുത്താൽ മതി. എന്നിട്ട് ഇതേമാതിരത്തെ ഓട്ട ബക്കറ്റ് ഉണ്ടാവുമല്ലേ നമുക്ക് ഡ്രസ്സൊക്കെ ഇട്ടേക്കണേ, അതിക്കാട് പെറുക്കിയിട്ടാണ് കേട്ടോ ഞാൻ അവിടെ വലിച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ട് ഒഴിക്കെള്ളം പാരാനിതാ ഇതേമാതിരി ബക്കറ്റിൽ വെള്ളം പറഞ്ഞിട്ട് ഒഴിക്കെള്ളം പാർന്ന് കൊടുക്കുകയാണ്. പിന്നെ ചിലർ നല്ല കട്ടിങ് കനമുള്ള അയലുമ്മ ഇട്ടിട്ട് ഇങ്ങനെ വെള്ളം അടിച്ച് കൊടുക്കും. അതിന് നല്ല കമ്പിൻ്റെ അല്ലെങ്കിൽ നല്ല വണ്ണുള്ള കയറിൻ്റെ ഒക്കെ അയലും വേണം. നമ്മൾ ഇവിടെ ഉള്ളതിമേലൊക്കെ ഇട്ടുണ്ടെങ്കിൽ ഒക്കെ പൊളിഞ്ഞാടും. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഒപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ അത് നല്ലോണം ഒഴിക്കള്ളും പറഞ്ഞ് ഇനി അതവിടെ കിടന്നിട്ട് അങ്ങനെ ഒലിച്ച് പോയിക്കോളും. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും അതിന് വെള്ളം ഒലിച്ച് പോണത്. പിന്നെ നമ്മൾ കെട്ടിയിരുത്തിയ വെള്ളം ഉണ്ടല്ലോ, അത് ഇനി വെറുതെ ആക്കണ്ട, അതിൽ ചളിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതിൽക്ക് ഇതാ കുറച്ച് സർഫും പൊടി ഇട്ട് കലക്കിയായിട്ട് മറ്റേ റൂമത്തെ കർട്ടൻ കേൾക്കാണ്ടായിനി, അത് കൊണ്ടുവന്നിട്ടായിട്ട് കുതിരാൻ വെച്ചിക്കാണ് കേട്ടോ. അതിലത്തെ വെള്ളം കുറേച്ച് കിഞ്ഞിങ്ങനെ പോകും നമ്മൾ ഓട്ട അടച്ചുകൊണ്ട്, എന്നാലും അതുവരെ അവിടെ വെള്ളത്ത് കുതിർന്ന് കിടന്നോളുമല്ലോ. അപ്പോൾ ഇതാ കണ്ടില്ലേ വെള്ളം ഇന്ന് ഇങ്ങനെ ഒലിച്ച് പോണത്. അപ്പോൾ വാഷിംഗ് മെഷീൻ ഇതൊന്നും ഇല്ലാത്തവർക്ക് ഈ രീതിയിലൊക്കെ ചെയ്ത് വെക്കട്ടോ. നോക്കുമ്പോഴേക്ക് പൂച്ച പൊടി അപ്പോൾ ആ പണി കഴിഞ്ഞപ്പോഴത്തേന് ലിയക്കുട്ടി ഉണന്നാണ്. പൂച്ചൻ്റെ ഉറക്കാണ്. പെട്ടെന്ന് തന്നെ പുറത്തുനിന്നുള്ള ഒച്ചപ്പാടും ഇതൊക്കെ കേട്ടിട്ടേക്കും പെട്ടെന്ന് ഉണന്ന് കേട്ടോ. പിന്നെ അങ്ങനെ ബ്ലാങ്കറ്റ് അവിടെ വെച്ച് പിന്നെ പിറ്റേന്നാണ് കേട്ടത് അത് കൊണ്ടുപോയിട്ട് അയലുമൊക്കെ ഇടുകയാണ്. അപ്പോഴത്തേന് കണ്ടില്ലേ വെള്ളമൊക്കെ നല്ലോണം ചോർന്നുണ്ടായിന് കേട്ടോ. പിന്നെ മുകളിലത്തെ ബ്ലാങ്കറ്റ് ഒരു തുള്ളി വെള്ളമില്ലേനി, അങ്ങനെ ജസ്റ്റ് ഉണങ്ങാനുള്ളതിന്. പക്ഷേ അടിയത്തെ ബ്ലാങ്കറ്റിൽ കുറച്ചൊക്കെ ഉണ്ടായിന്. കാരണം ഈ ബക്കറ്റിൻ്റെ അടിഭാഗം ഓട്ടല്ലല്ലോ, അതുകൊണ്ട് അവിടെ ഇങ്ങനെ കിട്ടിയുന്ന വെള്ളം ഉണ്ടാവും. എന്നാലും അത് അയലുമൊക്കെ ഇട്ടപ്പോൾ തന്നെ പെട്ടെന്ന് പോയി കിട്ടീണ്. ആ കനത്തോടൊക്കെ അയലുമൊക്കെ എടുത്തിടാനായിട്ട് നന്നല്ലോ അങ്ങനെ ചെയ്താൽ. പിന്നെ കൂടെ ഒരാൾ പിടിച്ച് പിയ്യാണ്ടെങ്കിലൊക്കെ പിഞ്ഞ് നമ്മൾ അയലുമൊക്കെ അങ്ങനെ ഇടുമല്ലോ. അത് ഒറ്റയ്ക്ക് ചെയ്തതായതുകൊണ്ട് തന്നെ അത് നല്ലൊരു ഉപകാരമായി തോന്നി അങ്ങനെ ചെയ്തത്. പിന്നെ അതാ കർട്ടനൊക്കെ കഴിഞ്ഞ ദിവസം തിരുമ്പിട്ടന്നെ ഇനി അതിൻ്റെ ഇടയിൽ കൂടെ മഴ വന്നപ്പോൾ പിന്നെ ഒക്കെ എടുത്ത് വെച്ച് ശരിക്കും ഉണങ്ങിയില്ല. അപ്പോൾ ഒന്നുകൂടി ആ ടൈലുമൊക്കെ നിർത്തിയിട്ട് കൊടുക്കുകയാണ്.
എന്താ 2 ബ്ലാങ്കറ്റും കുറച്ച് കർട്ടനും ഒക്കെ തിരുമ്പി ചിക്കൽ കഴിഞ്ഞപ്പോഴത്തേന് അതിൽ ഏതായാലും ഒരു തലതിൽ മറ്റേ തലരെ ഫുള്ളായിണ്. ഞാൻ തൽക്കാലം ഒരിത്തിരി സ്ഥലമുണ്ട് അവിടേക്ക് ഇന്നലെ സർഫും പൊടി ടച്ചിന് ആ ഒരു കർട്ടൻ ഉണ്ടല്ലോ അതും കൂടി എടുത്തായിട്ടാണ് തിരുമ്പി ചിക്കിയിട്ടാണ്. പിന്നെ ഒക്കെ നല്ല വെയിലും ഇതുള്ളതുകൊണ്ട് സൗകര്യമാണല്ലോ. ഉച്ചരിഞ്ഞാൽ ചിലപ്പോൾ ഒരു മൂടലും കെട്ടലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏത് പണിയൊക്കെ രാവിലെ തന്നെ എടുക്കുകയാണ്. പിന്നെ അതാ തറൊക്കെ ഒന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നനച്ചുള്ളി പണി എടുക്കുമ്പോൾ ഇതേമാതിരി ഓസും വെള്ളവും അതും ഇതൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കുകയാരം മുറ്റം. അപ്പോൾ തറൊക്കെ ഒന്ന് കേൾക്കി വെക്കുകയാണ്. ഇപ്പോൾ തറമല് പറഞ്ഞാൽ മഴ ചെയ്തിട്ട് നല്ലോണം ചളി എറിച്ചാണ്. മുറ്റം അച്ചേക്ക് മണ്ണല്ലേ, അപ്പോൾ അതിമത്തെ ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പെയിൻറ്റ് കേൾക്കിയിരിക്കാൻ പറ്റിയ പെയിൻറ്റാണ് അടിച്ചത്. അതുകൊണ്ട് തന്നെ അങ്ങനെ അരച്ചുമ്പോൾ പെട്ടെന്ന് പോരുന്നുണ്ട്. കുട്ടികൾ ഓരോന്നെടുത്ത് വരച്ചതും കറി അതും ഇതൊന്നും പോണില്ല എന്നുള്ളൂ. ഇപ്പോൾ ഇക്കാക്ക് പണി ലീവായപ്പോൾ മുപ്പരാക്ക് തന്നെയാണ് വരച്ച് നന്നാക്കി വെക്കണത്. പിന്നെ ഇപ്പോൾ പണ്ടത്തെ നനച്ചുള്ളിൻ്റെ മാതിരി കിണറ്റിൽ നിന്ന് വെള്ളം മുക്കി കോരി അങ്ങനെയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒക്കെ ഒന്ന് ഓസ് പിടിച്ചു കൊടുക്കണ നയിപ്പല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ പണികളൊക്കെ കുറേം കൂടി ഈസിയാണ്. പിന്നെ എല്ലാവരും കുറേ മുന്നേ തന്നെ എടുത്ത് വെച്ചിടാവും നനച്ചുള്ളി പണിയൊക്കെ. നമ്മളതൊക്കെ ഏതായാലും 2 ദിവസം മുന്നേ തലേന്ന് അറിയും പോലെയാണ്. ഇപ്പോൾ ഞാൻ ഈ വോയിസ് ഓവർ എടുക്കുമ്പോൾ നാളെ ഇനിയിപ്പോൾ നമുക്ക് നോമ്പാണല്ലോ അല്ലേ. അപ്പം ഇനിയും കുറച്ചുകൂടി പണികളൊക്കെ ഉണ്ട്. അത് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ദിവസം എടുക്കണം. പിന്നെ ഒന്നും നമ്മൾ വിചാരിച്ച മാതിരി ഇങ്ങോട്ട് എടുക്കാൻ കൂടില്ലല്ലോ. ചെറിയ കുട്ടികളുണ്ടാകുമ്പോൾ നമ്മൾ ഒരുങ്ങുമ്പോഴത്തേനും ഓല് വേറെ എന്തെങ്കിലും ശീലക്കേട് കെട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് നിൽക്കേണ്ടി വരും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തന്നെ രാത്രിക്കത്തെ പരിപാടിയാണ് കേട്ടത്. അടുക്കളയിലെ നനച്ചുള്ളി രാത്രിയാണ്. അതൊന്നും പിന്നെ നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് നിന്നിട്ടില്ല. ഈ വീഡിയോ എടുക്കുക എന്ന് പറയുമ്പോൾ വീഡിയോ എടുക്കലും ഇത് ചെയ്യലും ഒക്കെ പാടാകുമ്പോൾ നമുക്ക് ഇരട്ടി സമയമാണ്. ഇപ്പോൾ ഉള്ള സമയത്ത് വേഗം അതൊക്കെ ചെയ്തൊക്കെ വിചാരിച്ചിട്ട് കണ്ടില്ലേ ആകെ വാരി വലിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. നിലത്ത് ഉള്ളുന്നും ഇതും അതിൻ്റെ ഉള്ളത്തൊക്കെ ഇങ്ങോട്ട് പൊടി തട്ടിയാട്ടേ ഒക്കെ ഏതായാലും അവിടെ തന്നെ ഇടയ്ക്ക് ഒതുക്കി വെച്ചിരിക്കണ്. അപ്പോൾ ഇത് ഒക്കെ കഴിഞ്ഞേരം ഒന്നുകൂടി എടുത്തതാട്ടോ. വേണ്ടില്ല അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് തുടച്ച് പാത്രങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിരിക്കണ്. പിന്നെ അപ്പുറത്തൊക്കെ ഷെൽഫുള്ളതുകൊണ്ട് അതൊക്കെ തുടച്ച് നന്നാക്കണമല്ലോ. ഒക്കെ തുടച്ച് നന്നാക്കി ഇതൊന്നും പിന്നെ കുട്ടികൾ ഇടയ്ക്കിടയ്ക്ക് വലിച്ചിടുക എന്നല്ലാതെ അതിൻ്റെ ഉള്ളിലൊന്നും അങ്ങനെ എപ്പോഴും നന്നാക്കലൊന്നുമില്ല. എന്തെങ്കിലും ചിന്തയോ വൃത്തികേടൊക്കെ ഉണ്ടെങ്കിൽ അപ്പം നന്നാക്കുക എന്നല്ലാതെ. പിന്നെ പാത്രങ്ങളൊക്കെ ഉണക്കി കൗത്തുന്നതുകൊണ്ട് തന്നെ അങ്ങനെ പെട്ടെന്നൊന്നും അരപ്പാവൊന്നുമില്ല. ഇനി ഇതാ ആൾമാറിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ കാലിക്കുപ്പികളും ഒഴിഞ്ഞ കുപ്പികളൊക്കെയാണ് വലിച്ചിട്ടിരിക്കുകയാണ്. ഇതൊക്കെ നേരം വെളുത്തിട്ട് കേൾക്കാനും വേണ്ടി അവിടെ മേശമേൽ തന്നെ ഇട്ടിട്ട് ഒക്കെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ വൈകുന്നേരം അരീക്കോടറ്റം പോയിട്ട് നോമ്പുങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അതൊക്കെ അവിടെ നിരത്തിയിട്ടിരിക്കുകയാണ്. നേരം വെളുത്തിട്ട് എടുത്തൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ നേരെ ഇപ്പം തന്നെ 12:30 ആയിരുന്നു കേട്ടോ. ഇനിയും നിന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കും. അപ്പോൾ തൽക്കാലം നല്ല ലൈറ്റ് ഓഫ് ആക്കിയിട്ട് പോയി കിടക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നിർത്തുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.